നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് ഒന്ന് നോക്കി നോക്ക്. സ്വർഗത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഉമിനീരില്ല, കഫമില്ല, മലമൂത്ര വിസർജനങ്ങളില്ല. ഇത് പ്രത്യേകം റസൂലുള്ള ഹദീസുകളിൽ എടുത്തു പറഞ്ഞതാണ്. എന്താണ് അങ്ങനെ എടുത്തു പറയാൻ കാരണം? ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ നമ്മൾ കാണുന്ന എത്ര സുന്ദരനായ യുവാവാണെങ്കിലും എത്ര സുന്ദരിയായ യുവതിയാണെങ്കിലും അവരുടെയൊക്കെ വയറ്റിൻ്റെ അകത്ത് മലമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? വയറിൻ്റെ അകത്ത് ക്ഷീത്തയായ വേസ്റ്റുകളില്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനോ ഏതെങ്കിലും ഒരു പെണ്ണോ ഈ ദുനിയാവിലുണ്ടോ? ഇല്ലല്ലോ. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഞാനുമായി ഒരു അനുഭവം പങ്കുവെച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒരു മരണം നടന്നിട്ട് കബറ് കുഴിക്കാൻ ആരെയും കിട്ടിയില്ല. അങ്ങനെ കുറച്ച് യുവാക്കളെ ചേർന്നിട്ട് കബറ് കുഴിക്കാൻ, കബറ് കുഴിക്കുമ്പോൾ അറിയാലോ ഒരു കബറ് കുഴിച്ചു കഴിഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നീട് അവിടെ കബറ് കുഴിക്കുക. അപ്പോഴേക്ക് ആ കബറടക്കിയ ആളുകൾ എല്ലുകളും എല്ലാം നുരുമ്പിച്ച് മണ്ണിനോട് ലയിച്ചിട്ടുണ്ടാവും. കബറ് കുഴിക്കുമ്പോൾ എല്ലുപോലും ചിലപ്പോൾ ഒന്നോ രണ്ടോ എല്ല് കിട്ടിയായി, അതങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ച് കബറ് കുഴിക്കുകയാണ് സാധാരണ ചെയ്യുക. അങ്ങനെ ഇവരിങ്ങനെ കബറ് കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തൊട്ടിപ്പുറത്തൊരു കബറുള്ളത് അവരറിഞ്ഞിട്ടില്ല. എങ്ങനെയോ പാരയോ തുമ്പയോ തെറിഞ്ഞ് ചെറുതായിട്ടൊന്ന് ആ കബറിലേക്ക് തട്ടിപ്പോയി. അവർ പറയുന്നു, ആ കബറിൻ്റെ അകത്തുകൂടി ഒരു ദ്രാവകം, പുഴുവും ചെലവും ചോരയും അടങ്ങുന്ന ഒരു ദ്രാവകം ഇപ്പുറത്തെ കബറിലേക്ക് എരച്ചു വന്നു എന്നാണ്. അവരാ കബർ മൂടുകയാണ് ചെയ്തത്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റിയില്ല, അത്രക്ക് ദുർഗന്ധമായിരുന്നു. കാരണം ഇപ്പുറത്തെ കബറിൽ ഒരു മനുഷ്യൻ കിടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഈ വലിയ വലിയ കാമുകി കോളേജിലൊക്കെ വളരെ പ്രശസ്തി നേടിയ കാമുകി കാമുകന്മാരുണ്ടാവും. അവർക്ക് ആലോചിക്കാനുള്ള ഏറ്റവും നല്ല പോയിന്റ് എന്താ അറിയോ? അവരാലോചിക്ക, എന്റെ കാമുകി മരിച്ചാൽ, എന്റെ കാമുകം മരിച്ചാൽ അവനെയോ അവളെയോ കബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞ് ഏതെങ്കിലും കാരണത്താൽ ആ കബറ് തുറക്കേണ്ടി വന്നാൽ ഭൂമിക്ക് മുകളിൽ അവശേഷിച്ച കാമുകനെയോ കാമുകയെയോ കൂട്ടിക്കൊണ്ടുവന്ന ആ കബറിന്റെ പുറത്തുനിന്ന് നിർത്തിക്കഴിഞ്ഞാൽ മൂക്ക് പിടിച്ചിട്ടല്ലാതെ അവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസമാകുമ്പോഴേക്കും വയറ് വീർത്തു പൊട്ടും, പിന്നെ എന്തെന്നില്ലാത്ത ദുർഗന്ധമാണ്. നമുക്ക് അല്ലാഹു ഈ ദുനിയാവിൽ നൽകിയ ശരീരം അതാണ്. പക്ഷേ സ്വർഗത്തിലല്ല നൽകാൻ പോകുന്ന ശരീരം ദുർഗന്ധമില്ലാത്ത, മലവിസർജനങ്ങളില്ലാത്ത, മൂത്രവിസർജനങ്ങളില്ലാത്ത, വൃത്തികേടുകളില്ലാത്ത, ഉന്നതങ്ങളായ അബറാറുകളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നൽകാനിരിക്കുന്ന ആ ഉന്നതമായ ഉത്തുംഗമായ അനുപമമായ ലോകത്ത് ജീവിതം നേടിയെടുക്കാനാണ് നമ്മളെല്ലാവരും എപ്പോഴും പരിശ്രമിക്കേണ്ടത്. ഈ ജീവിതം വഞ്ചനയാൻ.